നീ എന്താ ആലോചിക്കുന്നത്? എന്റെ മനസ്സിൽ ചില പ്ലാനൊക്കെ ഉണ്ട്. നീ വേഗം കാണിക്കേ. ഇത് എൻ്റെ OTT-യിൽ റിലീസാവുന്ന ആദ്യത്തെ സിനിമയാണ് എന്നുള്ളത് നിങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ പോലും ആലോചിക്കുന്നത്. അറിഞ്ഞില്ല, ഇത് ഞാൻ അറിഞ്ഞില്ല. എത്രയായിട്ടും അങ്ങോട്ട് കിട്ടുന്നില്ല. ഏറ്റവും അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് ഇതിന്റെ റിലീസിന്റെ കാര്യങ്ങളും മറ്റേ കച്ചവട കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കുന്ന ഒരു ഘട്ടം. ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തു. സന്തോഷമുണ്ട്. എന്നാൽ തിയേറ്ററിൽ വലിയ പേരൊക്കെ ഇങ്ങനെ ചേട്ടന്റെ പേരൊക്കെ എഴുതി കാണിക്കാം എന്നത് കാണാനുള്ള ഒരു സന്തോഷം. പിന്നെ പാറശാല മുതൽ കാസർഗോഡ് വരെ പടത്തിന്റെ ഒരു 50 ഫ്ലെക്സ് വെക്കണം. അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ. മലയാള സിനിമയെ തന്നെ നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും വരെ ശ്രദ്ധിക്കപ്പെടാൻ സഹായിക്കുന്ന ഒരു മീഡിയമാണ് ഇപ്പോൾ OTT. നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല. ചേച്ചിയുടെ ഈ ഒടിയനില് കഞ്ഞി എടുക്കട്ടെ മാണിക്കാന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക. അതിപ്പോ ഈ വന്ന അടുത്ത ഹിറ്റായ ഭീഷ്മപർവത്തിൽ വരെ അതിനെ റീപ്ലേസ് ചെയ്തിരിക്കുക. ആണോ? ഒരിക്കൽ നീ എന്നെ വല്ലാതെ വേദനിപ്പിച്ചാ പോയത്. സമയമെടുത്തൊരുപാട് അത് മറക്കാൻ. എല്ലാം മറന്നു കഴിഞ്ഞപ്പോ ഓർമ്മിപ്പിക്കാൻ വീണ്ടും വന്നു. ചേച്ചി അതിനെ എങ്ങനെയാണ് നോക്കിയത്? അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇത് പറഞ്ഞു നടക്കുന്നവരെ ഞങ്ങള് കായികമായും നിയമപരമായും നേരിടും. അത് കള്ളിഷാപ്പിലിരുന്ന് കുശുകുശു പറയുന്നവരായാലും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നവരായാലും ശരി. അതിനെ കുറിച്ചുള്ള ട്രോളുകളെല്ലാം ഏറ്റവും കൂടുതൽ, കാരണം എനിക്കത് ഇഷ്ടമാണെന്ന് അറിയാവുന്നതുകൊണ്ട് ഇത് എന്ത് ട്രോൾ എവിടെ കണ്ടാലും എല്ലാവരും എനിക്ക് അയച്ചു തരും. അത് ഞാൻ തന്നെ സ്റ്റിക്കറാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ട്രോൾസ് ഒക്കെ. അപ്പൊ അങ്ങനെ നല്ലതല്ലേ, ഞാനത് ആസ്വദിക്കാറുണ്ട്. കുന്തിരിക്ക് എനിക്ക് ഇഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത്. ഇനി മേലിനെ കളിയൊക്കെ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സാപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും. പിടിച്ചു കൊടുക്കട്ടെ, പിടിച്ചു കൊടുക്കട്ടെ എന്ന്. പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.